മക്കളെ അടുത്ത ചോദ്യം പ്രൂവ് ദാറ്റ് cos pi plus x into cos of minus x divided by sin pi minus x into cos pi by 2 plus x is equal to what? Cot square x. Okay, le? നമുക്കറിയാം ഇതാണ് ഈ ക്വസ്റ്റ്യന്റെ LHS and ഇതാണ് ഈ ക്വസ്റ്റ്യന്റെ എന്ത് RHS. Okay, le? എങ്കിൽ ഞാൻ എന്താക്കാണ് LHS എടുക്കുകയാണ്. What is LHS? Cos pi plus x into cos of minus x divided by sin pi minus x into cos pi by 2 plus x LHS എടുത്തു LHS എടുത്ത് ഞാൻ ഓരോത്തിനെയും എന്താക്കാണ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ് ഓക്കേ റെഡി what is cos pi plus x alle what is cos pi plus x nammal padichathana alle nammal idakka varichu padichathana alle ivideya namukku endu varya pi varya nariya alle pi plus x nu parayumbol third quadrant ilana varuga alle third quadrant nam plus aanu sorry negative aanu chinnam varuga kaaranam endana third quadrant il aaru maatrame positive ullu tanum cotum maatrame positive ullu okay alle appo minus cos alle x endondana cos x vannathu simply pi ayidukonna pi varumbol endha varya same function aanu varya okay ini adutha into cos of minus x enna makale cos minus x ennu paranju kaniyala cos minus theta is equal to what cos theta alle nammal padichathaanu alle anganeyanengil cos minus x ennu paranju idu simply endu thanneyana cos x thanneyana okay divided by taale namukku what is sin pi minus x again pi ennu varal ibade varum pi minus x ennu parayumbol engotte varum second quadrant aanu varya alle and second quadrant sin endana positive aanu adukondu nammal plus ittu koduthu in pi ayidukonda same function koduthu it is simply what sin x okay alle ini cos pi by 2 plus x what is cos pi by 2 plus x cos pi by 2 plus x ennu parayunna samayathu sradhikkanda kaaryana pi by 2 ivadeyanu alle pi by 2 plus x ennu parayumbol evideya varuka ivideyanu varuka that means second quadrant aanu varuka alle pi by 2 plus x ennu parayal second quadrantum pi by 2 minus x ennu parayal endada first quadrant aanu varya appo pi by 2 plus x nammal cheyyukayana second quadrant aanu kitti second quadrant il cos inde sin endana cos inde sin endana it is simply negative aanu alle endana negative aanu കാരണം സെക്കൻഡ് ക്വാഡ്രന്റില സൈനും അതിന്റെ റെസിപ്രോക്കലും മാത്രമേ ഉണ്ടുള്ളൂ പോസിറ്റീവ് ഉള്ളൂ മനസ്സിലായില്ലേ അപ്പോൾ നെഗറ്റീവ് ആണ് വരിക ഓക്കേ അല്ലേ അപ്പോൾ ആൻഡ് പൈ ബൈ 2 ആയതുകൊണ്ട് ശ്രദ്ധിക്കണേ പൈ ബൈ 2 ആയതുകൊണ്ട് എന്ത് വരും കോ ഫംഗ്ഷൻ വരും ഇറ്റ് ഈസ് ഗളെ സൈൻ എക്സ് ഓക്കേ അല്ലേ നമുക്കറിയാം ഈ പൊസിഷനിൽ എപ്പോഴും എന്താണ് വരിക കോ ഫംഗ്ഷൻ ആണ് വരിക എന്ന് നമുക്കറിയാം റെഡി അല്ലേ അപ്പോൾ അത് ആയി റെഡി ഇനി വാട്ട് ഈസ് മൈനസ് കോസ് എക്സ് ഇൻടു കോസ് എക്സ് ഇറ്റ് ഈസ് സിംപ്ലി മൈനസ് കോസ് സ്ക്വയർ എക്സ് ഡിവൈഡഡ് ബൈ വാട്ട് ഈസ് സൈൻ എക്സ് ഇൻടു മൈനസ് സൈൻ എക്സ് ഇറ്റ് ഈസ് സിംപ്ലി മൈനസ് സൈൻ സ്ക്വയർ എക്സ് അപ്പോൾ ഇവിടെ ഈ മൈനസും എന്താ ഇപ്പോ ക്യാൻസൽ ആയിട്ട് പോകും അല്ലേ സോ ഫൈനലി കോസ് സ്ക്വയർ എക്സ് ഡിവൈഡഡ് ബൈ സൈൻ സ്ക്വയർ എക്സ് വിച്ച് ഈസ് ഈക്വൽ ടു വാട്ട് നമുക്ക് എന്ത് കിട്ടി കോട് സ്ക്വയർ എക്സ് എന്ന് കിട്ടി വിച്ച് ഈസ് ഈക്വൽ ടു what simply RHS okay finally namukku endu parayam LHS is equal to RHS so hence proved okay endana proved clear alle makale please note it down makale adutha chodyam prove that cos 3 pi by 2 plus x into cos 2 pi plus x into cot 3 pi by 2 minus x plus cot 2 pi plus x is equal to 1 നമ്മൾ പ്രൂവ് ചെയ്യണം ഓക്കേ നിങ്ങൾ ഒന്ന് പോസ് ചെയ്തിട്ട് ചെയ്തു നോക്കിയേ പോസ് ചെയ്തിട്ട് ചെയ്യേ റെഡിയേ ഓക്കേ റെഡി അപ്പോൾ നിങ്ങൾ ചെയ്തു എന്ന് വിചാരിക്കാണ് പലപ്പോൾ പലരും ഒരു പെർട്ടിക്കുലർ സ്റ്റെപ്പിൽ സ്റ്റോപ്പ് ആയി നിൽക്കുന്നുണ്ടാവും ഓക്കേ നമുക്ക് നോക്കാം എന്താണ് റെഡി ദെൻ ശ്രദ്ധിക്കുക നമുക്ക് ആദ്യം നമ്മൾ ഈ സാധനം ഒന്ന് വരച്ചു വെച്ചേക്കാം ഓക്കേ നമുക്കറിയാം ഇവിടെയാണ് സീറോ അല്ലെ പൈ ബൈ 2 പൈ 3 പൈ ബൈ 2 സിംപ്ലി 2 പൈ അല്ലെ ഇവിടെയാണ് കിടക്കുക അത്രയും അറിയണം റെഡി ആൻഡ് നമുക്ക് വൺസ് അഗൈൻ ഈ പൊസിഷനിൽ നമുക്കറിയും കോ ഫംഗ്ഷൻ വരും ഈ പൊസിഷനിൽ കോ ഫംഗ്ഷൻ ഈ പൊസിഷനിൽ സെയിം ഫംഗ്ഷൻ ഇവിടെയും എന്താണ് സെയിം ഫംഗ്ഷൻ ഓക്കേ അല്ലേ റെഡി അപ്പൊ ഞാൻ ഇതിന്റെ എൽ എച്ച് സാധ്യം എടുത്തു അപ്പൊ എനിക്ക് എന്ത് കിട്ടും കോസ് 3 പൈ ബൈ 2 പ്ലസ് എക്സ് ഓക്കെ എൽ എച്ച് എസ് എടുക്കുകയാണ് ഇൻ ടു കോസ് 2 പൈ പ്ലസ് എക്സ് ഇൻ ടു
got 3 pi by 2 minus x plus got 2 pi plus x. Okay, idana idinde LHS. Okay, ini nammal padicha reduction method ubayogichita ivareyokke nammal endu cheyanam change cheyidu. Okay, ini what is cos 3 ane pinna adha nerthe pause edu kittathavar undengil ippo onnudi njan method paranjale adayida ivareyokke nammal endakkanam change cheyanam by using our own reduction method. Nammal reduction method ubayogichita ivareyokke endakkanam change cheyanam. Okay, adana nammude procedure. Appo adu adhe manasilakkuka. Okay, ready. Appo ini or idea kittavar vanangal onnudi pause edu cheythu nokka. Ready, aadhi namukku cos 3 pi by 2 plus x kandupidikkanam. Okay, makale shodhikkya namukku 3 pi by 2 എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് വരിക അല്ലേ. 3 pi by 2 എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് വരിക. 3 pi by 2 plus x എന്ന് പറയുന്ന സമയത്ത് ഏതാണ് ക്വാഡ്രന്റ് വരിക? 4th ക്വാഡ്രന്റ് ആണ് വരിക അല്ലേ. 4th ക്വാഡ്രന്റ് ആര് പോസിറ്റീവ് ആണ്? സൈൻ സോറി കോസ് എന്നാണ് പോസിറ്റീവ് ആണ് അല്ലേ. കോസ് എന്നാണ് പോസിറ്റീവ് ആണ്. സോ ഞാൻ അവിടെ പ്ലസ് ഇട്ടു. ഓക്കേ, 4th ക്വാഡ്രന്റിൽ കോസും അതിന്റെ റെസിപ്രോക്കൽ ആയ സീക്കും പോസിറ്റീവ് ആണ് നമുക്കറിയാം. ഓക്കേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ പ്ലസ് എന്ന് ഇട്ടു. ഓക്കേ, ആൻഡ് 3 pi by 2 3 pi by 2 വന്നു കഴിഞ്ഞാൽ സെയിം ഫംഗ്ഷൻ ആണോ വരിക? കോ ഫംഗ്ഷൻ ആണോ വരിക? സിംപിളി കോ ഫംഗ്ഷൻ ആണ് വരിക. ശരിയല്ലേ? കാരണം പൈ ബൈ 2, 3 പൈ ബൈ 2, 5 പൈ ബൈ 2, 7 പൈ ബൈ 2, 9 പൈ ബൈ 2, എക്സെട്രാ എക്സെട്രാ എക്സെട്രാ. ഇതിൽ ഏത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് വരിക? ഇറ്റ് ഈസ് സിംപിളി കോ ഫംഗ്ഷൻ ആണ് വരിക. ഓക്കെ മക്കളെ, കോസിന്റെ കോ ഫംഗ്ഷൻ ആരാണ്? ഇറ്റ് ഈസ് സിംപിളി സൈൻ ആണ്. അപ്പൊ നമുക്ക് ഇവിടെ എന്ത് കിട്ടി? സൈൻ എക്സ് കിട്ടി. ഓക്കെ അല്ലെ? ഒന്നുകിൽ അങ്ങനെ ആലോചിക്കാം, അല്ലെങ്കിൽ ഈ പൊസിഷൻ വന്നു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് എന്താണ് വരിക? കോ ഫംഗ്ഷൻ ആണ് വരിക. ഈ പൊസിഷനിൽ ഏത് ആംഗിൾ വന്നു കഴിഞ്ഞാലും, ഓക്കെ, 3 പൈ ബൈ 2 അല്ല, അടുത്ത 7 പൈ ബൈ 2 അല്ല, അതിനപ്പുറത്ത് 9 പൈ ബൈ 2 അല്ല, ഏത് ആംഗിൾ വന്നു കഴിഞ്ഞാലും നമുക്ക് എന്താ വരിക? കോ ഫംഗ്ഷൻ ആണ് വരിക എന്നുള്ള കാര്യം നമുക്കറിയാം. ഓക്കെ, സൈൻ എക്സ് ഇൻടു what is cos 2 pi plus x? Cos 2 pi plus x എന്ന് അതാണ് അടുത്ത ചെക്ക് ചെയ്യണം അല്ലേ. നമുക്ക് ഇതാണ് 2 pi. 2 pi plus x എന്ന് പറയുമ്പോൾ ഏതാണ് ക്വാഡ്രന്റ് വരിക? ഇറ്റ് ഈസ് സിംപിളി ഫസ്റ്റ് ക്വാഡ്രന്റ് അല്ലേ. നമുക്കറിയാം ഫസ്റ്റ് ക്വാഡ്രന്റിൽ എല്ലാ ആൾക്കാരും എന്താണ്? ഫസ്റ്റ് ക്വാഡ്രന്റിൽ എല്ലാ ആൾക്കാരും എന്താണ്? പോസിറ്റീവ് ആണ്. അപ്പൊ ഇവിടെയും വന്ന അടുത്തത് എന്താണ്? പോസിറ്റീവ് വന്നു. ഓക്കെ, ആൻഡ് 2 pi വന്നതുകൊണ്ട് എന്ത് വന്നു? സെയിം ഫംഗ്ഷൻ വന്നു അല്ലേ. നമുക്കറിയാം ഈ പൊസിഷനിൽ എന്താണ്? സെയിം ഫംഗ്ഷൻ ആണ് വരിക. അല്ലെങ്കിൽ n pi വന്നു കഴിഞ്ഞാൽ 2 pi 3 pi എന്തായിക്കോട്ടെ, സെയിം ഫംഗ്ഷൻ ആണ് വരിക. n pi ഫോം വന്നു കഴിഞ്ഞാൽ ഓക്കെ അല്ലേ. ഇൻടു അടുത്തത് cot 3 pi by 2 minus x. ഓക്കെ മക്കളെ ശ്രദ്ധിക്കുക, cot 3 pi by 2 minus x അല്ലേ. ഇതാണ് 3 pi by 2. 3 pi by 2 minus x എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് കിടക്കുക അല്ലേ. ഏതാണ് ക്വാഡ്രന്റ്? തേർഡ് ആണ് ക്വാഡ്രന്റ്. തേർഡ് നമുക്കറിയാം cot എന്താണ്? പോസിറ്റീവ് ആണ്. അപ്പൊ നമ്മൾ പ്ലസ് ഇട്ട് കൊടുത്തു. ഓക്കേ, ആൻഡ് 3 പൈ ബൈ 2 ആയതുകൊണ്ട് നമുക്കറിയാം എന്താണ്? കോ ഫംഗ്ഷൻ ആണ്. കോട്ടിന്റെ കോ ഫംഗ്ഷൻ നമുക്ക് എന്ത് വരും? ടാൻ എന്ന് വരും. റെഡി അല്ലേ? പ്ലസ് പദവായി റെഡി. ഇനി അടുത്തത് കോട്ട് 2 പൈ പ്ലസ് എക്സ്. ഓക്കേ അല്ലേ, നമുക്കറിയാം എന്താണ് 2 പൈ പ്ലസ് എക്സ്? ഫസ്റ്റ് ക്വാഡ്രന്റ് അല്ല, ഫസ്റ്റ് ക്വാഡ്രന്റ് എല്ലാ ആൾക്കാരും എന്താണ്? പോസിറ്റീവ് ആണ്. ആൻഡ് 2 പൈ ആയതുകൊണ്ട് സെയിം ഫംഗ്ഷൻ വരും. ഇറ്റ് ഈസ് സിംപിളി വാട്ട? കോട്ട് എക്സ്. റെഡി അല്ലേ? ഇത്രയും ഓക്കെ അല്ലേ മക്കളെ. ഇനി പല ആൾക്കാരും ഇവിടെയാണ് എന്തിനുണ്ടാവുക? സ്റ്റക്ക് ആയി നിൽക്കുന്നത്. ഞാനൊരു ക്ലൂ തരാം, ഒന്നുമില്ല, സിംപിളി നമ്മൾ ടാനക്സിനെ മാറ്റി എഴുതാം. എങ്ങനെ മാറ്റി എഴുതണം? സൈൻ എക്സ് ബൈ കോസ് എക്സ് എന്ന് പറഞ്ഞാൽ മാറ്റി എഴുതണം. കോട്ടെക്സിനെ മാറ്റി എഴുതണം. എങ്ങനെ മാറ്റി എഴുതണം? കോസ് എക്സ് ബൈ സൈൻ എക്സ് പറഞ്ഞു മാറ്റി എഴുതണം. അങ്ങനെ മാറ്റി എഴുതി ഒന്ന് ചെയ്ത് നോക്കിയേ എന്ത് കിട്ടും നോക്കോ. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? സൈൻ എക്സ് ഇൻ ടു കോസ് എക്സ്. ഓക്കെ അല്ലേ. അപ്പൊ ടാനക്സിനെ ഞാൻ മാറ്റി എഴുതി. എന്താണ് മാറ്റി എഴുതുക? സൈൻ എക്സ് ഡിവൈഡഡ് ബൈ കോസ് എക്സ് പ്ലസ് കോട്ടെക്സിനെ ഞാൻ മാറ്റി എഴുതി. എന്താണ്? കോസ് എക്സ് ഡിവൈഡ് by sin x. okay ready, appo namak endu kittum? sin x into cos x alle, sin x into cos x. idu namak endakkam? cross cheyyam alle. appo sin x into sin x namak ariyam endana? sin square x alle. cos x into cos x namak ariyam endana? it is simply cos square x. denominator la endu varum? cos x into sin x ennu varum. ശരിയല്ലേ? കോസ് എക്സ് ഇൻറ്റു സൈൻ എക്സ് എന്ന് വരും. റെഡി അല്ലേ? ക്രോസ് ചെയ്തു അല്ലേ. സൈൻ എക്സ് ഇൻറ്റു സൈൻ എക്സ് എന്ന് പറഞ്ഞാൽ സൈൻ എക്സ് ദ ഹോൾ സ്ക്വയർ, അല്ലെങ്കിൽ സൈൻ സ്ക്വയർ എക്സ്. കോസ് എക്സ് ഇൻറ്റു കോസ് എക്സ് എന്ന് പറഞ്ഞാൽ
cos x the whole square allengil cos square x okay alle denominator laanengilo cos x into sin x okay makale shradhikka appo ivada namak aadi cancel aayi ippo cos x getting cancelled sin x again getting cancelled okay alle so finally namak aaraanu ivada baaki ullada sin square x plus what a cos square x okay enna makale sin square x plus cos square x ennu paranjal it is simply what a 1 namma padichadano seriyalle appo sin square x plus cos square x is equal to namak endu kittum 1 ennu kittum okay alle 1 is nothing but rhs so namak endu parayam lhs is equal to rhs so hence proved okay appo nammal ivide onnum extra upayogichittilla nammal nertha padicha theories mathrame nammal endakittullo upayogichittullo okay makale simple alle please note it down makale nammal ithre samayam cheyathu endana എന്തിനായിരുന്നു ആംഗിൾ ചെയ്തത് റേഡിയൻ ആണ് ചെയ്തത് അല്ലെ അപ്പൊ ഡിഗ്രിയിലെ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ചെയ്യും ഒന്നുമില്ല ഇതുവരെ നമ്മൾ റേഡിയനിൽ ചിന്തിച്ചത് മൊത്തം നമ്മൾ ഏതിൽ ചിന്തിച്ചാൽ മതി ഡിഗ്രിയില് ചിന്തിച്ചാൽ മതി ഓക്കെ റേഡിയനിൽ ചിന്തിച്ച് നമ്മൾ എങ്ങോട്ട് ചിന്തിച്ചാൽ മതി ഡിഗ്രിയിലേക്ക് ചിന്തിച്ചാൽ മതി ഓക്കെ അല്ലെ അപ്പൊ ശ്രദ്ധിക്കുക അപ്പൊ നമ്മൾ നോക്കി ഫിഗർ ചെറുതായിട്ട് മാറ്റി അല്ലെ നമുക്ക് ഇവിടെ എന്തുണ്ടായിരുന്നത് പൈ ബൈ ടു റേഡിയൻ ഉണ്ടായിരുന്നത് 90 ഡിഗ്രി ആക്കി അതോടൊപ്പം തന്നെ പൈ റേഡിയൻ ഉണ്ടായിരുന്നത് 180 ഡിഗ്രി ആക്കി അല്ലെ അതോടൊപ്പം തന്നെ നമുക്ക് 3 പൈ ബൈ ടു റേഡിയൻ ഉണ്ടായിരുന്നത് 270 ഡിഗ്രി ആക്കി അതുപോലെ തന്നെ 2 പൈ റേഡിയൻ ഉണ്ടായിരുന്നു 360 ഡിഗ്രി ആക്കി ആൻഡ് 3 പൈ റേഡിയൻ ഉണ്ടായിരുന്നു അത് 540 ഡിഗ്രി ആക്കി ആൻഡ് പിന്നെ നമുക്ക് അടുത്തത് 4 പൈ റേഡിയൻ ഉണ്ടായിരുന്നു അത് 720 ഡിഗ്രി ആക്കി ഓക്കെ അല്ലേ അപ്പൊ നേരത്തെ റേഡിയനിൽ ചിന്തിച്ച നമ്മൾ എന്താക്കാണ് എങ്ങോട്ടേക്ക് ചിന്തിക്കുകയാണ് ഡിഗ്രിയിലേക്ക് ചിന്തിക്കുകയാണ് ഓക്കെ അല്ലേ അപ്പൊ ശ്രദ്ധിക്ക മക്കളെ അതോടൊപ്പം തന്നെ ഈ പൊസിഷനിലുള്ള ആംഗിൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് കോ ഫംഗ്ഷൻസ് അല്ലെ ഈ പൊസിഷൻ വെച്ച് വന്നാൽ എന്താണ് കോ ഫംഗ്ഷൻസ് അല്ലെ ആൻഡ് ഇതിനുള്ള ആണെങ്കിൽ എന്താണ് നമുക്ക് സെയിം ഫംഗ്ഷൻ വരും മനസ്സിലായോ ഇവിടെയാണെങ്കിൽ കോ ഫംഗ്ഷൻ ഇവിടെയാണെങ്കിൽ എന്ത് വരുമ്പടാ സെയിം ഫംഗ്ഷൻ അതും നമ്മൾ എന്താക്കുക ആലോചിക്കുക ഓക്കെ അല്ലേ ഇത്രയും ഓക്കെ അല്ലേ മക്കളെ ഇനി ശ്രദ്ധിക്കുക ഇനി അടുത്തത് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം ഓക്കെ ശ്രദ്ധിക്കുക സൈൻ 240 ഡിഗ്രി ഓക്കെ അപ്പൊ സൈൻ 240 ഡിഗ്രി എവിടെയാണ് നമ്മൾ എന്താക്കണം കണ്ടുപിടിക്കണം ഓക്കെ അല്ലേ അപ്പൊ ശ്രദ്ധിക്കുക മക്കളെ സൈൻ 240 ഡിഗ്രി എവിടെയായിരിക്കും നമുക്കറിയാം ഇവിടെയാണ് 180 ഡിഗ്രി വരിക ഓക്കെ അല്ലേ ഇവിടെയാണ് എന്ത് വരിക 270 ഡിഗ്രി വരിക ഓക്കെ അല്ലേ അപ്പൊ അവരുടെ ഇടയിലായിരിക്കും എന്ത് നമ്മുടെ എന്ത് വരിക 240 ഡിഗ്രി വരിക ഓക്കെ അല്ലേ സോ നമുക്കറിയാം എന്താണ് എന്താണ് നമ്മുടെ 240 ഡിഗ്രി ഏകദേശം ഇവിടെയാണ് വരിക നമുക്കറിയാം ഓക്കെ അല്ലേ അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്താക്കാം 240 ഡിഗ്രി നമുക്ക് മാറ്റി എഴുതാം എങ്ങനെയാണ് 180 ഡിഗ്രി പ്ലസ് വാട്ട 60 ഡിഗ്രി എന്ന് മാറ്റി എഴുതാം ഓക്കെ അല്ലേ ആൻഡ് നമുക്കറിയാം 180 പ്ലസ് എക്സ് ആയതുകൊണ്ട് 180 പ്ലസ് 60 ഡിഗ്രി ആയതുകൊണ്ട് തേർഡ് ക്വാഡ്രന്റ് ആണ് അപ്പൊ തേർഡ് ക്വാഡ്രന്റ് ആകുമ്പോൾ സൈൻ എന്താണ് നെഗറ്റീവ് ആണ് ഓക്കെ അല്ലേ ആൻഡ് 180 പ്ലസ് എന്നാണ് അല്ലെ 180 പ്ലസ് എന്ന് ഈ പൊസിഷൻ വെച്ചിട്ടാണ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുള്ളത് അല്ലെ 180 പ്ലസ് എന്ന് പറയുമ്പോൾ ഈ പൊസിഷൻ വെച്ചിട്ടാണ് അപ്പൊ ഈ പൊസിഷൻ വെച്ച് കഴിയുമ്പോൾ എന്താണ് നമുക്ക് എന്താട്ടാ നമുക്ക് സെയിം ഫംഗ്ഷൻ ആണ് കിട്ടുക അപ്പൊ നമുക്ക് എന്താട്ടി സൈൻ 60 ഡിഗ്രി ഓക്കെ അല്ലേ ദെൻ വാട്ട് ഈസ് സൈൻ 60 ഡിഗ്രി ഇറ്റ് ഈസ് സിംപിൾ റൂട്ട് 3 ബൈ 2 സോ ഫൈനൽ ആൻസർ ഈസ് വാട്ട് മൈനസ് റൂട്ട് 3 ബൈ 2 ഓക്കെ അല്ലേ സ്വാഭാവികമായിട്ടും ഈ ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞാൽ പല കുട്ടികളും ചോദിക്കുന്ന ഡൗട്ടാണ് സാറേ നമുക്ക് സാറ് സൈൻ 240 ഡിഗ്രീനെ നമ്മൾ സാറ് മാറ്റി എഴുതി എങ്ങനെ മാറ്റി എഴുതി സൈൻ 180 പ്ലസ് 60 എന്ന് പറഞ്ഞിട്ട് മാറ്റി എഴുതി ഓക്കെ അല്ലേ നമുക്ക് അതിന് സൈൻ 270 മൈനസ് 30 എന്ന് പറഞ്ഞ് മാറ്റി എഴുതാൻ വേണ്ടി പറ്റുമോ അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചു കഴിഞ്ഞാൽ അതും എന്താണ് ശരിയാണ് ഓക്കെ അതായത് നമുക്ക് ഇതിനെ സൈൻ 270 ഡിഗ്രി മൈനസ് 30 ഡിഗ്രി എന്ന് വേണമെങ്കിൽ നമുക്ക് എന്താക്കാൻ വേണ്ടി പറ്റും മാറ്റാൻ വേണ്ടി പറ്റും ഓക്കെ അല്ലേ അപ്പൊ ശ്രദ്ധിക്കുക അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ എന്താണ് 270 മൈനസ് തീറ്റ എന്ന് പറയുമ്പോൾ എക്സ് എന്ന് പറയുമ്പോൾ എന്താണ് ഏതാണ് ക്വാഡ്രന്റ് തേർഡ് ക്വാഡ്രന്റ് അപ്പൊ നെഗറ്റീവ് തന്നെ സെയിം സൈൻ ആണ് സോറി നെഗറ്റീവ് സൈൻ ആണ് ഓക്കെ അത് ശ്രദ്ധിക്കുക നെഗറ്റീവ് സൈൻ ആണ് അപ്പൊ അതൊരു കാര്യമാണ് ഇനി അടുത്തത് ശ്രദ്ധിക്കുക അടുത്ത ഏത് ഫംഗ്ഷൻ ആണ് സൈൻ സോറി സെയിം ഫംഗ്ഷൻ ആണോ കോ ഫംഗ്ഷൻ ആണോ വരിക ഏതാ വരിക ഒന്ന് പറഞ്ഞു നോക്കിയേ ഇറ്റ് ഈസ് സിംപിളി വാട്ട് കോ ഫംഗ്ഷൻ അല്ലെ എന്തുകൊണ്ടാണ് നമ്മൾ ഈ പൊസിഷൻ വെച്ചിട്ടാണ് ചേഞ്ച് ചെയ്തത് ശരിയല്ലേ അപ്പൊ ഈ പൊസിഷൻ വെച്ച് ചെയ്യുന്ന സമയത്ത് എപ്പോഴും എന്തായിരിക്കും ദിസ് പൊസിഷൻ വെച്ച് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് എപ്പോഴും എന്തായിരിക്കും കോ ഫംഗ്ഷൻ ആയിരിക്കും കിട്ടുക അപ്പൊ നമുക്ക് എന്ത് കിട്ടും ഇറ്റ് ഈസ് സിംപിളി മൈനസ് വാട്ട് കോസ് 30 ഡിഗ്രി എന്ന് വരും ഓക്കെ അല്ലേ വാട്ട് ഈസ് കോസ് 30 ഡിഗ്രി ഇറ്റ് ഈസ് സിംപിളി വാട്ട് മൈനസ് റൂട്ട് 3 ബൈ 2
okay alle minus root 3 by 2 simple alle rendum same answer le kitti namaku ondengil 180 plus 60 vechittu cheyyam allengil 270 minus 30 vechittu cheyyam rendum same aanu kitta pacha shraddhikya 180 plus 60 nam nammal ee question vechittana change cheynadu adukonda same function aayirikum 270 minus 30 nu arimba nammal ee question vechittana cheynadu adukonda endayirikum co function aayirikum okay angane oru vyathyasam undu adu mathram nammal endaka shraddhikya oru onnu rendu questions kodi cheythu vekkam kooduthal endavum clear aavum okay next tan 15 degree okay what is tan 15 sorry tan 150 degree appo namukku 150 ennu parayumbol evidiyana 19 180 neyum edeyilana 150 varunathu seriyalle appo endana second quadrant nu nammal identify cheythu okay endha aayikotta appo tan 150 ennu parayumbol namukku endakam tan 180 minus 30 ennu parannitta maati ezhudam seriyalle ready tan 180 minus 30 ennu parannitta maati ezhudam okay ini shrodhikkya namukku arayam second quadrant aanalle 180 minus 30 ennu parayumbol endanam second quadrant nammal already identify appo namukku negative aanu second quadrant ile tan okay alle appo namukku nu shrodhikkya 180 ubayichittu nammal endakkunnathu change cheynathu ee position ile angle ubayichittu nammal endakkunnathu change cheynathu appo namukku endu kittum same function varum simply what tan 30 degree okay alle makkale so namukku endu kitte what is tan 30 degree it is simply minus 1 by root 3 okay alle ini aarkengilum tan 150 degree ne tan 150 degree ne shrodhikkya tan 90 plus 60 aaki kode sir ennu choichu kaniyan avare kutam parayan vendi pattulla namukku cheythu nokkam namukku arayam second quadrant aanu second quadrant tan eppozhum endana negative aanu adittu koduthu okay and 90 plus 60 alle nammal 90 ubayichittana change cheynathu a position ulla angle ubayich cheyumbol eppozhum endayirikkum cos function aayirikkum vera appo namukku endu kittum cot 60 degree okay alle what is cot 60 degree it is simply what minus 1 by root 3 simple okay alle makale please note it down adutha chodyam sin minus 765 degree okay shraddhikkya makale namukku arayam sin minus theta ennu parannu kaniyal it is simply what minus sin theta alle appo sin minus 765 ennu arayam namukku arayam minus 765 degree ennu varum okay ini appo idu evidayana sthithi cheyyunnathu namukku aadyam identify cheyyanam okay alle namukku arayam oru rotation la 360 adutha rotation ivada 720 undu alle okay alle appo 720 undu appo 720 nakkane korchu koodi angle but is what it is simply what first quadrant aanu kadakkunne seriyalle appo namukku ee paranja 765 degree ne cherbayittu maati ezhudam enginiyana this simply 720 plus what 45 alle okay 720 plus an angle a small angle acute angle alle it is the first quadrant okay alle appo 720 plus 45 degree okay patta namukku ivada negative undu adu orva venam ready ini adutathu minus shraddhikkya namukku edana quadrant it is in the first quadrant seriyalle evidiyana first quadrant ilana kadakkunne alle first quadrant namukku arayam sin is always what positive alle sin endana positive aanu first quadrant il undavuga okay alle appo shraddhikkanda karyam ennu parna kaniyale endana pinne ivada nammude endaneyana plus thanneyana seriyalle ini adutathu same function ana co function ana nammal evidutha angle ubayichittu maattunna ee position ulla angle ubayichittu maattunna alle appo ee position ulla angle ubayichu maattunna samayathu endayikkum eppozhum endayirikkum same function aayirikkum okay alle appo namakku endu kitti sin 45 okay alle what is sin 45 degree it is simply what 1 by root 2 so finally namakku endu kitti minus 1 by root 2 enna kitti okay simply minus 1 by root 2 clear alle makkale okay adutha question cot minus 1050 degree okay question undu ningal pedikkanum venda namukku valare simple aayittu answer cheyan vendi pattunnade ullu okay shraddhikkya namukku arayam cot minus theta ennu parannu kaniyal it is simply what minus cot theta alle appo cot minus 1050 degree ennu parannu kaniyal it is simply minus cot 1050 degree okay alle ini adutha step la even ethu quadrant ilana kadakkunnathu ennulla karyam nammal identify cheyanam adodappo thanne sinum koodi nammal endakkanam identify cheyanam okay appo ethu quadrant ilana nammal identify cheya okay appo namukku shraddhikkya adayada nammal actually ivada oru karakkam karangi kaniyal 360 adutha karakkam karangi kaniyal ethrana 720 okay alle appo actually nammal endakkanam
അടുത്തത് കണ്ടുപിടിക്കണം. ഓക്കെ അല്ലെ? അപ്പൊ 720 അല്ലെ, ഒരു കറക്കം കൂടി കറങ്ങി കഴിഞ്ഞാലോ 720 + 360 ചെയ്യണം. ഓക്കെ, അപ്പൊ 720 360 കൂട്ടി കഴിഞ്ഞാൽ 1080 കിട്ടും. 1080 എന്ന് കിട്ടും. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ കാൽക്കുലേറ്ററിൽ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പൊ അടുത്ത ഒരു കറക്കം കൂടി കറങ്ങി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും ഇവിടെ? 1080 എന്ന് കിട്ടും. ഓക്കെ അല്ലേ? ശ്രദ്ധിക്കുക. അപ്പൊ ഇതേപോലെ നമ്മള് പിന്നെ എന്താണ് ഇതിന്റെ പൊസിഷൻ കണ്ടുപിടിക്കണം. ഓക്കെ അല്ലേ? അതാണ് ഇതിലെ ഇമ്പോർട്ടന്റ്. മനസ്സിലായോ? ഓക്കെ റെഡി. അപ്പൊ 1080 നമുക്ക് കിട്ടി. ഓക്കെ, അപ്പൊ നമുക്ക് എന്താണ്, 1050 ഡിഗ്രി ആണ്, ശരിയല്ലേ? അപ്പൊ നമ്മള് 1080 കാട്ടി കുറച്ച് കുറവാണ് അല്ലെ. അപ്പൊ നമ്മൾ ഈ 1050 നമുക്ക് എങ്ങനെ റെപ്രസെന്റ് ചെയ്യാം? മൈനസ് കോട്ട 1080 മൈനസ് വാട്ട 30 ഡിഗ്രി എന്ന് റെപ്രസെന്റ് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പൊ ഇവിടെയാണ് 1080 മൈനസ് 30 ഡിഗ്രി എന്ന് പറയുമ്പോൾ ഏതാണ് ക്വാഡ്രന്റ് വരിക? ഇറ്റ് ഈസ് ഇൻ ദ ഫോർത്ത് ക്വാഡ്രന്റ് അല്ലെ. ഇവിടെ വരിക ഫോർത്ത് ക്വാഡ്രന്റിലാണ് വരിക. ഓക്കെ അല്ലേ? അപ്പൊ ഫോർത്ത് ക്വാഡ്രന്റിലെ കോട്ട എന്ന് പറഞ്ഞാൽ എന്താണ്? പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? കോട്ട ഈസ് വാട്ട നെഗറ്റീവ് ആണ്, ശരിയല്ലേ? അപ്പൊ മൈനസ് വാട്ട ഒരു മൈനസ് പുറത്തു വെച്ചു. സോറി, ഓൾറെഡി ഒരു മൈനസ് പുറത്തുണ്ട്, നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇതിന്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കുന്നത്, ഈ ബ്രാക്കറ്റിന്റെ ഉള്ളിലത്തെ സാധനത്തിന്റെ വാല്യൂ ആണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അത് കണ്ടുപിടിക്കുമ്പോൾ ആദ്യം അതിന്റെ സൈൻ നോക്കണം. ഓക്കെ, അപ്പൊ അതിന്റെ സൈൻ ഇവിടെ എന്താണ്? നെഗറ്റീവ് ആണ്. ഓക്കെ, എന്താണ്? നെഗറ്റീവ് ആണ്. എന്തുകൊണ്ടാണ്? ബിക്കോസ് ഇറ്റ് ഈസ് ദ ഫോർത്ത് ക്വാഡ്രന്റ്. ഫോർത്ത് ക്വാഡ്രന്റിൽ ആരൊക്കെയാണ് പോസിറ്റീവ്? കോസും അതിന്റെ റെസിപ്രോക്കൽ ആയ സീക്കും. ഓക്കെ അല്ലേ? അപ്പൊ ഇത് നെഗറ്റീവ് ആണ്, നമുക്ക് ഫസ്റ്റ് കിട്ടി. റെഡി അല്ലേ? മൈനസ്. ഇനി അടുത്തത് സെയിം ഫംഗ്ഷൻ ആണ്, ഫംഗ്ഷൻ ആണോ? സിമ്പിൾ ആണ്. കാരണം ഈ പൊസിഷൻ ഉപയോഗിച്ച് മാറ്റി കഴിഞ്ഞാൽ അല്ലെ, ദിസ് പെർട്ടിക്കുലർ പൊസിഷൻ ഉപയോഗിച്ച് മാറ്റി കഴിഞ്ഞാൽ ഓൾവേസ് എന്തായിരിക്കും? സെയിം ഫംഗ്ഷൻ ആയിരിക്കും. നമുക്ക് അറിയാം നമുക്ക് മൈനസ് കോട്ട വാട്ട 30 ഡിഗ്രി. ഓക്കെ അല്ലേ? ഇനി ഈ മൈനസ് മൈനസും കൂടി ഇതായി പ്ലസ് ആയി. സോ നമുക്ക് പ്ലസ് വാട്ട കോട്ട 30 ഡിഗ്രി. ഓക്കെ, വാട്ട് ഈസ് കോട്ട 30 ഡിഗ്രി? ഇറ്റ് ഈസ് സിംപ്ലി വാട്ട റൂട്ട് 3. ഓക്കെ, സോ വാട്ട് ഈസ് ദ ഫൈനൽ ആൻസർ? ഇറ്റ് ഈസ് വാട്ട റൂട്ട് 3 അല്ലേ. അപ്പൊ ക്വസ്റ്റ്യൻ കണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അപ്പൊ ഇത് നമുക്ക് വേണ്ട എന്താണ്? നമ്മുടെ പിന്നെ ഏത് പൊസിഷനിലാണ് ആംഗിൾ കണ്ടുപിടിക്കേണ്ടത് അല്ലെ, സോറി ഏത് ക്വാഡ്രന്റിലാണ് നമ്മുടെ ആംഗിൾ സ്ഥിതി ചെയ്യുന്നത് എന്ന് കണ്ടുപിടിക്കൽ മാത്രമേ എന്നുള്ളൂ, കുറച്ച് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാനുള്ളൂ. ബാക്കിയൊക്കെ നേരത്തെ എന്താണ്? സെയിം പ്രൊസീജർ ആണ്, അത് റിപ്പീറ്റ് ചെയ്ത് വരിക, അത്രയേ ഉള്ളൂ. ഓക്കെ, സോ പ്ലീസ് നോട്ട് ഡൗൺ. അടുത്ത ക്വസ്റ്റ്യൻ, പ്രൂവ് ദാറ്റ് സൈൻ സ്ക്വയർ പൈ ബൈ 6 പ്ലസ് കോസ് സ്ക്വയർ പൈ ബൈ 3 മൈനസ് ടാൻ സ്ക്വയർ പൈ ബൈ 4 ഈസ് ഈക്വൽ ടു വാട്ട? മൈനസ് 1/2. ഓക്കെ, ഇതാണ് നമ്മുടെ അടുത്ത ചെയ്യേണ്ട ചോദ്യം. ഓക്കെ, ദെൻ ശ്രദ്ധിക്കുക, ഇത് നമുക്ക് പ്രൂവ് ദാറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ഇതൊരു ഇക്വേഷൻ ആണ് എങ്കിൽ അതിന്റെ ലെഫ്റ്റ് സൈഡ് സ്റ്റേറ്റ്മെന്റിനാണ് നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് അല്ലെങ്കിൽ LHS എന്ന് വിളിക്കുന്നത്. ഓക്കെ, ശ്രദ്ധിക്കുക. അപ്പൊ റൈറ്റ് സൈഡ് സ്റ്റേറ്റ്മെന്റ് നമ്മൾ എന്ത് വിളിക്കുക? റൈറ്റ് ഹാൻഡ് സൈഡ് അല്ലെങ്കിൽ RHS എന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങനെ പ്രൂവ് ചെയ്യാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് പൊതുവെ ചെയ്യാന്ന് പറയാ, LHS എടുത്തെഴുതും. ഓക്കെ, അത് സോൾവ് ചെയ്ത് അവസാനം നമ്മൾ എന്താക്കും? RHSലേക്ക് എത്തും. RHSന് ഈക്വൽ ആണ് എന്ന് പ്രൂവ് ചെയ്യും. ഓക്കെ അല്ലെ? അങ്ങനെ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ചില ക്വസ്റ്റ്യൻസില് RHSൽ നിന്ന് തുടങ്ങിയിട്ട് നമ്മൾ എന്താക്കണം? സോൾവ് ചെയ്തിട്ട് LHSലേക്ക് എത്തിക്കാറുമുണ്ട്. നമ്മൾ ഈ ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് LHS നിന്ന് നമ്മൾ എന്താക്കാണ്? എടുക്കുകയാണ്, തുടങ്ങുകയാണ്. നമ്മൾ ഈച്ച് ഇസ് ഈക്വൽ ടു RHS നമ്മൾ പ്രൂവ് ചെയ്യണം. ഓക്കെ, ആ രീതിയിലേക്ക് നമ്മൾ എത്തണം. ഓക്കെ റെഡി. ഞാൻ ആദ്യം LHS കൺസിഡർ ചെയ്തു. ഓക്കെ, എന്താ മക്കളെ LHS? ഇറ്റ് ഈസ് സിംപിളി സൈൻ സ്ക്വയർ പൈ ബൈ 6 പ്ലസ് കോസ് സ്ക്വയർ പൈ ബൈ 3 മൈനസ് ടാൻ സ്ക്വയർ പൈ ബൈ 4. ഓക്കെ അല്ലേ? ഇതാണ് നമ്മുടെ LHS. ഓക്കെ അല്ലേ? വിച്ച് ഇസ് ഈക്വൽ ടു, എന്താണ് സൈൻ സ്ക്വയർ പൈ ബൈ 6 എന്ന് പറഞ്ഞാൽ? ഇറ്റ് ഈസ് സിംപിളി സൈൻ പൈ ബൈ 6 ദി ഹോൾ സ്ക്വയർ ആണ്, ശരിയല്ലേ? എന്താണ് കോസ് സ്ക്വയർ പൈ ബൈ 3 എന്ന് പറഞ്ഞാൽ? ഇറ്റ് ഈസ് സിംപിളി കോസ് പൈ ബൈ 3 ദി ഹോൾ സ്ക്വയർ ആണ്. എന്താണ് ടാൻ സ്ക്വയർ പൈ ബൈ 4 എന്ന് പറഞ്ഞാൽ? ഇറ്റ് ഈസ് സിംപിളി ടാൻ പൈ ബൈ 4 ദി ഹോൾ സ്ക്വയർ ആണ്, ശരിയല്ലേ? റെഡി. ഇനി എന്താ സൈൻ പൈ ബൈ 6 എന്ന് പറഞ്ഞാൽ? നമുക്കറിയാം എന്താണ്, 1/2 ആണ്. അപ്പൊ നമുക്ക് എന്താ കിട്ടി? 1/2 ദി ഹോൾ സ്ക്വയർ. എന്താണ് കോസ് പൈ ബൈ 3? അതും എന്താണ്? 1/2 ഹോൾ സ്ക്വയർ ആണ്. ഓക്കെ, മൈനസ് എന്താണ് ടാൻ പൈ ബൈ 4? ഇറ്റ് ഈസ് സിംപിളി 1 ആണ്. അപ്പൊ നമുക്ക് 1 സ്ക്വയർ എന്ന് കിട്ടി. ഇനി വാട്ട് ഈസ് 1/2 ദ ഹോൾ സ്ക്വയർ? സിംപിളി 1/4 ആണെന്ന് അറിയാം. ഇനി അഥവാ ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ? 1 സ്ക്വയർ ഡിവൈഡ് ബൈ 2 സ്ക്വയർ പ്ലസ് 1 സ്ക്വയർ ഡിവൈഡ് ബൈ 2 സ്ക്വയർ
minus 1 whole square nu anna 1 term. Ok, le? That means 1 by 4 plus 1 by 4 minus 1. Ok, what is 1 by 4 plus 1 by 4? It is simply, namu karayama naale, it is simply 2 by 4 minus 1. Ok, le? Allengi, namu ka 1 by 2 anna gittum. That means 1 by 2 minus 1. Ok, abo, namu ka onnukil ingi anna chayya. Allengi lo, namu ka kal plus kal is what? Ara, anna directly. Ok, inni ara minus 1 anna varna minus ara allengi namukku engane cheyyam 1 minus 2 divided by 2 alle nammala cross cheyanam alle 1 minus 2 divided by 2 alle simply namukku endu kittum minus 1 by 2 enna answer kittum okay alle appo minus 1 by 2 aanu nammada endu rhs alle which is equal to what rhs so nammal lhs il ninnum thodangi avasaram which is equal to rhs aanu nammal endaki prove cheythu okay alle so hence proved. Cot square pi by 6 plus cosec 5 pi by 6 plus 3 tan square pi by 6 is equal to 6. Ida anu namakka prove cheyanam. Okay le? Namale paranja pole LHS eduthu vekkana. Enda LHS? Cot square pi by 6 plus cosec 5 pi by 6 plus 3 tan square pi by 6. Ok, le? Ida anu namale enda LHS ennu paranja kaiyal. Ok, le? Then, shraddhika makale. Namakku ivide endunda cosec 5 pi by 6 namakku directly arigilla alle appo nammal adu kandupidikkanam okay engane nammal kandupidikya cosec 5 pi by 6 alle nammal nerthe okke cheyda pole nammal engane kandupidikkum okay 5 inde ethavum aduthulla 6 inde multiple namakku arayam 6 thanneyana appo njan aa cosec 5 pi by 6 ne engane maatiyedum cosec 5 plus sorry 6 minus 1 pi divided by 6 ennu ezhudum okay le simply namukku endu kittum cosec 6 pi minus pi divided by 6 ennu ezhudum ini nammal separate divide cheythu koduthu kaniyala cosec 6 pi by 6 minus pi by 6 ennu varum 6 6 getting cancelled appo so namukku endu kitti cosec pi minus pi by 6 alle namukku ariyam endana pi minus pi by 6 ennu parayumbol edaanu quadrant veruka edaanu quadrant veruka pi minus pi by 6 എന്ന് പറയുന്ന സമയത്ത് ശ്രദ്ധിക്കുക മക്കളെ ഇവിടെയാണ് 0 ഇവിടെയാണ് pi by 2 ഇവിടെയാണ് pi ഇവിടെയാണ് എന്താ 3 pi by 2 etc റെഡിയല്ലേ അപ്പോൾ cosec pi minus pi by 6 എന്ന് ചെയ്യുന്ന സമയത്ത് pi minus x എന്ന് പറയുമ്പോൾ എവിടെയാണ് വരിക സെക്കൻഡ് ക്വാഡ്രന്റിലാണ് വരിക ശരിയല്ലേ നമുക്ക് സെക്കൻഡ് ക്വാഡ്രന്റിൽ cosec എന്താണ് പോസിറ്റീവ് ആണ് ഓക്കേ അല്ലേ സോ cosec pi minus pi by 6 അല്ലേ അപ്പോൾ ആദ്യം നമ്മൾ പ്ലസ് ഇട്ടു പോസിറ്റീവ് ആണ് ഓക്കേ അല്ലേ ആൻഡ് pi വന്നതുകൊണ്ട് സെയിം ഫംഗ്ഷൻ ദാറ്റ് മീൻസ് cosec pi by 6 വാട്ട് ഈസ് cosec pi by 6 ഇറ്റ് ഈസ് സിംപ്ലി വാട്ട് 2 ഓക്കേ അത് നമ്മൾ പഠിച്ചിരിക്കണം ഓടിയല്ലേ ഇവിടെ ശ്രദ്ധിക്കുക pi minus pi by 6 എന്ന് പറയുന്ന സമയത്ത് pi minus pi by 6 എന്ന് പറയുന്ന സമയത്ത് ഏതാണ് ക്വാഡ്രന്റ് സെക്കൻഡ് ക്വാഡ്രന്റ് ഇത് വരക്കാതെ നമ്മൾ പഠിക്കണം കേട്ടോ വരക്കാതെ നമ്മൾ മനസ്സിൽ കാണാൻ പഠിക്കണം ഓക്കേ അപ്പോൾ സെക്കൻഡ് ക്വാഡ്രന്റ് ആണ് അർത്ഥം ഞാൻ വരച്ച് കാണിച്ചില്ല ഓക്കേ സെക്കൻഡ് ക്വാഡ്രന്റ് ആണ് അപ്പോൾ നമ്മൾ എന്താക്കി ആ പ്ലസ് ഇട്ട് കൊടുത്തു ആൻഡ് pi ആയതുകൊണ്ട് ഇവിടെ pi ആയതുകൊണ്ട് സെയിം ഫംഗ്ഷൻ ആണ് ദാറ്റ് ഈസ് സിംപ്ലി വാട്ട് cosec pi by 6 അപ്പോൾ അത് 2 എന്ന് കിട്ടി റെഡിയല്ലേ ഇനി നമുക്ക് ഇവനെ മാറ്റി എഴുതാം ഓക്കേ ഇതാണ് നമ്മുടെ LHS എന്ന് അറിയാം അല്ലേ LHS ആണ് നമ്മൾ കൺസിഡർ ചെയ്തിട്ടുള്ളത് ഈ cot സ്ക്വയർ pi by 6 നമ്മൾ എങ്ങനെ മാറ്റി എഴുതി cot pi by 6 ദി ഹോൾ സ്ക്വയർ പ്ലസ് അല്ലേ cosec 5 pi by 6 അത് അവിടെ നിന്ന് കിട്ടാ നമുക്ക് വാല്യൂസ് ഒക്കെ ഒരുമിച്ച് അവസാനം കൊടുക്കാം ഓക്കേ പ്ലസ് 3 tan സ്ക്വയർ pi by 6 എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് സിംപ്ലി tan pi by 6 ദി ഹോൾ സ്ക്വയർ okay ini what is cot pi by 6 endana cot pi by 6 nu paranjal it is simply what root 3 ready alle appo root 3 the whole square ivada varum okay what is cosec pi by cosec 5 pi by 4 it is simply endana 2 aanu okay plus 3 into what is tan pi by 6 namukku ariyam endana 1 by root 3 aanu appo 1 by root 3 the whole square ennu varum ready alle then what is root 3 whole square it is simply 3 aanu plus 2 plus
3 into what is 1 by root 3 whole square and the 1 by root 3 whole square nu parnal it is simply 1 square divided by root 3 square 1 square nu parnal 1 thanne root 3 square nu parnal 3 aanu but ee 3 3 getting cancel aavum avasaam namukku endatte 3 plus 2 plus 1 alle 3 plus 2 plus 1 which is equal to what 6 ennu kittum alle 6 ennu parnal r ku samamaanu rhs na equal aanu so finally namukku endu parayam lhs is equal to what RHS hence proved. Okay, simple alle makale, please note it down. Next question. Chatiya endana 2 sin square pi by 6 plus cosec square 7 pi by 6 into cos square pi by 3 is equal to what 3 by 2. Okay, idu namak endakanam prove cheyanam. Okay, chatiya ee question pala aalkarum tettikum cheyan kittilla karan endana ivide into aanu ennulla karyam makale endakilla shraddhikilla ivide endana into ennulla karyam ningal prathegam orkanam. Okay, ini adutathu namukku nammal endakkana lhs eduthu ezhuthunu nertha pole appo namukku endu kittum 2 sin square pi by 6 plus cosec square 7 pi by 6 into cos square pi by 3 idaanu nammude kayilulla sadharam. Okay, ini adutathu namukku endu venam idile cosec 7 pi by 6 namukku arilla. Okay alle appo adu nammal endakkanam kandupidikkanam. Okay appo kandupidikkan vendi nertha pole thanne cosec 7 pi by 6 nammal already cheytha question aanu appo nammal endu cheyyanam adile cosec 7 pi by 6 na maattukayanu enganeyana cosec pi plus pi by 6 already cheytha adukondu njan step explain cheyyunnilla. Okay, pi plus pi by 6 okay alle appo namukku endu kittum cosec pi plus pi by 6 varuma minus cosec pi by 6 aayirikkum. Okay, karan third quadrant aanu varuka and pi aayidukonda same function varum pi plus pi by 6 aayidukonda third quadrant varum third quadrant aayidukonda negative varum. Okay, ini what is cos pi by 6 namukku arayan vannana 2 aanu so finally namukku endu kitti minus 2 ennu kitti alle ini namukku ingottekku thirichu varalo namukku endu kittum 2 sin pi by sin square pi by 6 ennu paranju kanjal endana it is simply sin pi by 6 the whole square alle cosec square 7 pi by 6 it is simply what cosec 7 pi by 6 the whole square. Okay, cos square pi by 3 ennu parna it is simply what cos pi by 3 the whole square. Okay alle ini what is 2 into what is sin pi by 6 namukku arayamana 1 by 2 ആണ് അപ്പോൾ 1 by 2 ഹോൾ സ്ക്വയർ അല്ലേ പ്ലസ് കോസിക് 7 pi by 6 നമ്മൾ ഇപ്പോ കണ്ടുപിടിച്ചു ഇതിനെ സിംപ്ലി വാട്ട മൈനസ് 2 ഹോൾ മൈനസ് 2 അപ്പോൾ നമുക്ക് ഇവിടെ കോസിക് 7 pi by 6 ഹോൾ സ്ക്വയർ എന്ന് പറഞ്ഞാൽ സിംപ്ലി മൈനസ് 2 ദി ഹോൾ സ്ക്വയർ കോസ് pi by 3 എന്ന് പറഞ്ഞാൽ अगेन ഇറ്റ് ഈസ് ഈക്വൽ ടു വാട്ട 1 by 2 ദി ഹോൾ സ്ക്വയർ. Okay alle ready ini 2 into 2 into what is 1 by 2 whole square it is simply 1 by 4 alle plus minus 2 the whole square namukku arayamanana 4 into what is 1 by 2 whole square it is simply 1 by 4 alle appo 4 4 getting cancelled alle ivide 2 4 getting cancelled appo namukku endu 1 by 2 ennu kitti. Okay alle so namukku endu kitti 1 by 2 plus 1 ennu kitti alle simply 1 by 2 plus 1 ennu kitti idunnu nenne namukku direct parayam alle ara plus 1 1 ala 1 ala ennu parnal 3 by 2 namukku direct parayam. Okay alle appo allana namukku endakkam so they cross cheya alle appo 2 into 1 into simply 2 divided by namukku endu varum 2 okay alle so finally is what 3 by 2 3 by 2 ennu parnadana it is samuthi matta rhs appo nammal lhs ninnum thodangi avasanam evide equal aayi rhs na equal I. Okay alle so hence proved makale ee rendu questions um ningal endaka homework aayittu cheya. Okay idhe polatha questions aanu appo idu rendu perum ee rendu questions um makale endaka homework aayittu onna cheythu nokkuka. Okay show that aanu rendu question show that allengil prove that okay endo aayikotte idaanu question. Okay.